സത്യം ചെയ്യ. ഇനി നിനക്കല്ലാതെ ഞാൻ വേറെ ആർക്കെങ്കിലും പ്രാധാന്യം കൊടുത്തു എന്ന് നീ കണ്ട നീ തരുന്ന ശിക്ഷ എന്തായാലും ഞാൻ സ്വീകരിക്കാം. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്ക്. മുരളീട്ടം എന്തൊക്കെ പറയുന്നത്? കൊച്ചുകുട്ടികളെ പോലെ ശിക്ഷിക്കാനും വഴക്കു പറയാനൊക്കെ എനിക്ക് എന്ത് അവകാശമുണ്ട്? പക്ഷേ ഇതുപോലെ ഓരോ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്റെ മനസ്സ് നിങ്ങൾ മാറ്റും. ഞാനൊരു പൊട്ടിയ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കും, എന്നിട്ട് നിങ്ങളുടെ പുറകെ മിണ്ടാതെ പോരും. ഓരോ പ്രാവശ്യം ഇനി വിശ്വസിക്കരുതെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നിങ്ങൾ മിണ്ടിക്കഴിയുമ്പോൾ എല്ലാം മാറും. എപ്പോഴും പൗർണമിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ. ഇന്നലെ നിവേദിതയോട് നിങ്ങൾ എന്താ പറഞ്ഞേ? ഒരു നിമിഷ നേരത്തേക്ക് പോലും എന്റെ അടുത്തുനിന്ന് മാറാതെ ഇന്ന് മുഴുവൻ എന്നെ സന്തോഷിപ്പിക്കുന്നല്ലേ? അത് ഞാൻ വിശ്വസിച്ചു. ആ സന്തോഷത്തിൽ ഞാൻ ഇന്നലെ മുഴുവൻ ഉറങ്ങിയത്. എന്റെ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മുരളേട്ട. ഞാൻ സന്തോഷിക്കുന്നത് ദൈവത്തിന് പോലും ഇഷ്ടാവുന്നില്ല. ഉടനെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. എന്റെ മനസ്സ് വേദനിച്ച് ഞാൻ കരയുമ്പോ ദൈവത്തിന് സന്തോഷവും. സന്തോഷമായല്ലോ, ഇനി വീട്ടിൽ പോവാലോ? പോവാലോ. എന്നാ നീ മുമ്പേ വിട്ടു, ഞാൻ പുറകെ വന്നോളാം. ഓക്കേ. ശ്വേതയ്ക്ക് ദൃഷ്ടി ചുറ്റിയിടാൻ വാങ്ങിച്ച കുമ്പളങ്ങയല്ലേ? ഇതാരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇതാരെയപ്പോ ഇങ്ങോട്ട് മാറ്റി വെച്ചത്? ഞാനും അതാ ആലോചിച്ച്. കുമ്പളങ്ങ കാണിച്ച് പേടിപ്പിച്ച് എന്നെ ഭീഷണിപ്പെടുത്താനുള്ള പ്ലാനാ അല്ലേ? അത് തന്നെ എങ്ങനെയാടി നീങ്ങ? കുമ്പളങ്ങ തനി എണീറ്റ് ഒന്ന് അടിക്കൊന്നും പറയുമല്ലോ. ചിറ്റ പറഞ്ഞതൊക്കെ സത്യാ? ഇതിന്റെ നടി വാങ്ങിച്ച് ഞാൻ തളർന്നോണ്ടാ ഇവിടെ വന്ന് ബെഡ്ഷീറ്റും പുതച്ച് ഞാൻ ഒളിച്ചിരുന്നത്. നീ എന്തൊക്കെയായി പറയുന്നേ? അയ്യോ, അയ്യോ ദൈവമേ. എന്താ പുഷ്പലത, ഇത് ഭൂകമ്പം വന്ന പോലെ ഓടിപ്പടിച്ചോണ്ട് വരുന്നേ? അത് പിന്നെ അമ്മേ, കുമ്പളങ്ങ. എന്താ കുമ്പളങ്ങ? കരയല്ലേ കുട്ട? ആ കുമ്പളങ്ങ ലഡുവിന് വേണ്ടിയും കേക്കിന് വേണ്ടിയാ നമ്മളെ ഇതുപോലെ എടുത്തിട്ട് അടിച്ച. പാടി കിട്ടിയ സ്ഥലത്തെല്ലാം കുമ്പളങ്ങ പോലെ വീർത്തിരിക്കുക. നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ച പിന്നെ എങ്ങനെ ചൂട് പിടിക്കുക? വേദനിക്കുക. മന്ത്രച്ചരടും കെട്ടും പൂട്ടും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഇതെങ്ങനെയാ സംഭവിച്ചത് സുകുമാര? അതേ, പറ്റിയ സമയം. ഇപ്പൊ ആരും കഴുത്തെ പിടിച്ചിട്ടില്ല. ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ. അല്ല കുട്ട, നിങ്ങക്ക് പുറത്താണോ അടി കിട്ടിയത്, അതോ തലയിലാണോ? പോടി, തലക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ ഇപ്പൊ തന്നെ ഉള്ള സത്യം എല്ലാം വിളിച്ചു പറയാൻ പോവാ. ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് എന്തറിയാമെന്നാ? നമ്മുടെ വീടിന് ചുറ്റും ചരട് കെട്ടിയിരുന്നില്ലേ? ഇപ്പൊ അത് അവിടെ ഇല്ല. ആ ചരട് ഇല്ലാത്തത് കൊണ്ടാ ശക്തി ഉള്ളി കേറി വന്ന് നമ്മളെ എല്ലാവരെയും വീണ്ടും ഉപദ്രവിച്ചേ. കുട്ടപ്പൻ എന്താ അപ്പൊ തന്നെ പറയാതിരുന്നേ? എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
പറയാൻ തുടങ്ങുമ്പോ ആരോ കഴുത്തെ പിടിച്ച് ഞെക്കും. അത് തീരുമ്പോ കത്തി വന്നിങ്ങനെ നിൽക്കും. ഞാൻ സത്യം പറയാൻ നോക്കുവോ അതോ എന്റെ ജീവൻ രക്ഷിക്കാൻ നോക്കുവോ? സുകുമാര, ഉടനെ തന്നെ ശങ്കരിയമ്മയെ പോയി കാണണം. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടുപിടിക്കണം. ശരിയേച്ചി. ചാരട്ട് പൊട്ടിച്ചെറിഞ്ഞത് ആരാണെന്ന് മനസ്സിലാവട്ടെ, എന്നിട്ട് ഇതിനുള്ള ഉത്തരം പറഞ്ഞോളാം. നമുക്കെതിരായിട്ട് ഈ വീട്ടിൽ എന്തെങ്കിലും ചലിച്ചാൽ പിന്നീട് ഒരിക്കലും അവർക്ക് ഈ വീട്ടിൽ തുടരാൻ സാധിക്കരുത്. കുഞ്ഞുള്ളപ്പോ ഇങ്ങനെ വെറും വയറോടെ കിടന്ന എങ്ങനാ? എന്നാ ഈ പാല് കുടിച്ചിട്ട് കിടക്ക്. വേണ്ട, കുടിക്കേ. എന്നാ ശരി, ഗുഡ് നൈറ്റ്. നമസ്കാരം. എല്ലായിടത്തും തയ്യാറാക്കി വെക്കും. നല്ലോണം സൂക്ഷിച്ചു നോക്കൂ. ഇപ്പൊ ഞാൻ ജപിക്കാൻ പോകുന്ന മന്ത്രത്താൽ ആ ശക്തി ഇങ്ങോട്ടേക്ക് വരും. പേടിച്ച് വിറച്ച് ഈ കുടത്തിനകത്ത് കയറി ഒതുങ്ങിക്കോളും. അതോടുകൂടി നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിക്കൊണ്ട് ആ മുറിക്കകത്തൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, അതാരാണ്? മരുമോള ചിത്ര. അവളാള് മുരളീകൃഷ്ണനെയും ഈ കുടുംബത്തെയും കാവല് കാക്കുന്ന ദൈവം അവൾ. എനിക്ക് പറ്റുന്നുണ്ടായില്ല, ഇവിടുന്ന് ഒരടി മുമ്പോട്ട് വെക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മാനുഷിക ശക്തികൾക്കൊക്കെ ഒരു പരിധിയുണ്ടെന്ന് നിങ്ങളും കേട്ടിട്ടുണ്ടാവല്ലോ. ഇതിനെയെല്ലാം മറികടക്കാൻ പറ്റുന്ന അതിശക്തമായ ഒരു ദൈവീക അനുഗ്രഹമാണ് ഈ ശക്തിയിൽ കുടികൊള്ളുന്നത്.